ഹായ് ഫ്രണ്ട്സ്, നമ്മളൊന്ന് ഈ ബുള്ളറ്റ് വെച്ചിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബുള്ളറ്റ് വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവും, എത്രത്തോളം നല്ല രീതിയിൽ ഉള്ള സൗണ്ടും എഫക്റ്റുകളും നമുക്ക് കിട്ടും എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും എങ്ങനെയുണ്ട് നമ്മൾ ഈ എക്സ്പെരിമെൻ്റ് എന്നുള്ളത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ കാണാം. എന്തൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. കാരണം ഞാൻ അതിൻ്റെ ബാക്കിൽ ഒരു കുപ്പി വെച്ചിട്ട് നമ്മളിതിൻ്റെ സൗണ്ട് മൊത്തമായിട്ട് അതിലേക്ക് കൊടുക്കുക, അതിൻ്റെ എക്സോസ്റ്റിൻ്റെ പവർ. അപ്പം അത് ആ കുപ്പിയിലുണ്ടാകുന്ന മാറ്റങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സംസാരിച്ച് നിൽക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് വണ്ടിയാണ്, ഒരു 350 cc. അപ്പോൾ ഈ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ബോട്ടിൽ വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിന് മുൻപേ ഉള്ള വാഹനത്തിൻ്റെ ശബ്ദവും കാര്യങ്ങളും ഒക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ആ ഒരു ഇഫക്റ്റും പിന്നീട് നമ്മൾ ബോട്ടിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴുള്ള ഇഫക്റ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ആദ്യം ഒരു ചാൻസ് എടുത്തിട്ട് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലില്ല. നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ 2018 മോഡലാണ്. കുറച്ചായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി തന്നെയാണ്. നല്ല മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള, എഞ്ചിനൊക്കെ പക്കയായിട്ട് വർക്ക് ചെയ്യുന്ന നല്ലൊരു വണ്ടിയാണ് നമ്മൾ ഈ ഒരു എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ വെറുതെ സംസാരിച്ചിട്ട് വാചകമാകുന്നില്ല, നമുക്ക് നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മളെ എക്സ്പെരിമെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ബോട്ടിൽ കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിലാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ബോട്ടിൽ നേരെ നമ്മളെ ബുള്ളറ്റിൻ്റെ എക്സോസ്റ്റിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ടാപ്പ് ഉപയോഗിക്കാം. ടാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാനത് എക്സോസ്റ്റിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അത് നമ്മളെ കുപ്പി നമ്മൾ നല്ല ടൈറ്റാക്കിയിട്ട് സെല്ലോ ടൈപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മളെ കുപ്പിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സൗണ്ട് ഇഫക്റ്റ്, നല്ല DJ പോലെയുള്ള സൗണ്ടാണ് നമുക്ക് ഈ ഇഫക്റ്റായിട്ട് കിട്ടിയത്. അപ്പം ഇതുപോലെയുള്ള നല്ല കിടിലം വീഡിയോകളായിട്ട് ഞാൻ ഇനി അടുത്ത എപ്പിസോഡിൽ വരും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ ഈ വീഡിയോ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ.